ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കാലമേറെ പുരോഗമിച്ചിട്ടുണ്ട്. സൈബർ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആധുനിക കാലഘട്ടമാണ്. പണ്ടത്തെ പോലെ മതവും ആ കാലഘട്ടത്തിന്റെ പ്രാകൃത ബോധത്തെ ഇന്ന് പൊതുബോധമാണെന്നുമൊന്നും പറഞ്ഞാൽ ആരും അംഗീകരിക്കില്ല. ഓക്കെ, സ്ത്രീകളെ സംബന്ധിക്കുന്ന, പെൺകുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന, കുഞ്ഞുങ്ങളെ സംബന്ധിക്കുന്ന ഒട്ടേറെ നിയമങ്ങളും അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ടെങ്കിൽ പോലും പെൺകുട്ടികൾ സുരക്ഷിതരല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ ഉൾക്കൊണ്ടേ മതിയാകും. ഒരു പെൺകുട്ടിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ ഇന്ന് വളരെ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം വൈറലായ ഒരു വീഡിയോ ആയിരുന്നു ഉടൻ പണം എന്ന പ്രോഗ്രാമിൽ അവതരിപ്പിക്കുന്ന പെൺകുട്ടി. അവരുടെ അടുത്ത് വന്നൊരാൾ ഇരുന്നതും ആ പെൺകുട്ടിയുടെ തുടയിൽ പിടിച്ചതും ഒക്കെ പിന്നീട് അവസാനം ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചു അറിഞ്ഞോ അറിയാതെയും ഒക്കെ ഇത്തരം സംഭവങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. ലൈംഗിക ദാരിദ്ര്യമുള്ള നാടാണ് നമ്മുടെ നാട് എന്ന് നമുക്കും നന്നായിട്ട് അറിയാം. കാരണം അതുകൊണ്ട് തന്നെയാണ് ആരെങ്കിലും ഒരാൾ തുണി ഉരിയുന്ന ലൈവ് ഉണ്ടെങ്കിൽ അവിടെ 14,000, 16,000, 20,000 ഒക്കെ ആളുകൾ അങ്ങോട്ടേക്ക് പോകുന്നത് അത് കാണാനുള്ള ആകാംക്ഷ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ബസ് സ്റ്റോപ്പിൽ ഇരുന്നാൽ, അതല്ലെങ്കിൽ ഒറ്റയ്ക്കോ ഇരട്ടയ്ക്കോ ആകട്ടെ, അപ്പോഴേക്ക് ഒരുപാട് സദാചാര ആങ്ങളമാർ കുരു പൊട്ടിക്കാൻ വരും. എന്നാൽ ഇന്ന് പഴയ കാലമല്ല എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി ഉറച്ച തീരുമാനമെടുത്ത് അവരുടെ മുഖം പുറത്ത് കാണിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. കാണാം. ഇന്ന് മോർണിംഗ് കുറിച്ചിലോട്ട് പോയി തന്നായിരുന്നു. അവിടെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, സണ്ണി ലിയോണൊക്കെ വരുന്ന പാർട്ടി ആയിരുന്നു. സോ അതിന് ഞങ്ങൾ പോയിപ്പോ തിരിച്ച് വീട് എത്തിയുള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് സൺഡേ ആ ഒരു പാർട്ടിക്ക് പോകുന്നതും, ഞാനും ചിപ്പ് മാത്രമാണ് പോയത്, എന്റെ പേരൻസ് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ അങ്ങോട്ട് പോകുന്നതും ആ പാർട്ടിയിൽ കുറച്ച് സംഭവങ്ങളൊക്കെ ഇടാന്ന് വിചാരിച്ചത്. പക്ഷേ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് വേറൊരു ഇൻസിഡന്റ് ഉണ്ടായി. അപ്പൊ എനിക്ക് തോന്നി അതാണ് നമ്മൾ ഫസ്റ്റ് ഇടേണ്ടത്, കാരണം അത് കുറച്ചുകൂടെ ഇമ്പോർട്ടന്റും ഒരു മെസ്സേജ് സ്പ്രെഡ് ചെയ്യുന്ന പോലത്തെ ഒരു വീഡിയോ ആണ്. അത് എന്തോന്ന് വെച്ചുകഴിഞ്ഞാൽ എന്നെയും ചിപ്പൂനെയും വാവയില്ല, രാഷിദ് അലി വാവ വാവയായിരുന്നു. എന്നെയും ചിപ്പൂനെയും ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് ഇറക്കി, കാരണം ഞങ്ങൾ ബസ്സിലായിരുന്നു തിരിച്ച് പോകുന്നത് വരുന്നേക്കാം. അപ്പൊ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ കൊണ്ട് ഇറക്കി. അപ്പോൾ അവിടെ ഇറക്കിയ സമയത്ത് ആദ്യം ഒരു ബസ് വന്നു, അത് ഫുൾ റിസർവേഷൻ ഉണ്ടായിരുന്ന ബസ്സായിരുന്നു. അപ്പൊ നമ്മൾ അതിനകത്ത് കയറിയില്ല. അപ്പൊ ഇവിടെ സ്റ്റോപ്പിൽ എന്താ വെച്ചാൽ ഇവിടെ സീറ്റുള്ളവിടെയൊക്കെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അപ്പുറത്തെ സൈഡ് അവിടെ ആരും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ മൂന്നേരം അവിടെ പോയിട്ടിരുന്നു. അപ്പൊ ചിപ്പൂനെ ഉമ്മ വിളിച്ചപ്പോൾ ചിപ്പു അവിടെ മാറി. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇരിക്കുന്നത്, ഞങ്ങൾ ജസ്റ്റ് ഇരിക്കും കേട്ടോ. ആ ഇരിക്കുന്ന സമയത്ത് ഒരാൾ ഞങ്ങളോട് വന്നിട്ട് നിങ്ങൾ എവിടേക്കാണ് പോകുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ തൃശ്ശൂരിക്കാണ് പോകുന്നത് എന്ന് പറഞ്ഞു. അപ്പൊ ഇതിനകത്ത് പറയാം, നമ്മളോട് രണ്ട് ബസ് പോയാലോ നിങ്ങൾ എന്റെ അകത്ത് കയറാത്തത്. നമുക്ക് നമ്മുടെ റീസൺസ് ഒന്ന് റിസർവേഷൻ ഉള്ള ബസ്സായിരുന്നു, മറ്റേന്ന് വെച്ചാൽ വേറൊരു റൂട്ടിൽ കൂടെ പോകുന്ന ബസ്സായിരുന്നു. നമുക്ക് കറക്റ്റ് തൃശ്ശൂർ എത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞു. അപ്പൊ ഇതിനയാള് കുറച്ച് റോങ് ആയിട്ട് സംസാരിക്കാൻ തുടങ്ങി. അപ്പൊ നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ ടൂറിന്റെ അവര് ഭയങ്കരമായിട്ട് അയാൾ ഒരു മോശമായിട്ട് പറയുന്നത്, അതായത് ഇവര് ചോദ്യം ചെയ്യും ഇവരെന്താണോ നമ്മുടെ തലയിൽ വെച്ച് കിട്ടുന്നത് അത് കണ്ണടച്ച് അങ്ങ് അംഗീകരിച്ചോണം. തിരിച്ചെന്തെങ്കിലും ചോദിച്ചു പോയാൽ അവൾ അഹങ്കാരിയായി, ധിക്കാരിയായി, തൻ്റെടിയായി, വഴിവിട്ടവളായി, ഒടുവിൽ വേശ്യയുമാക്കും. കാരണം പ്രതികരിക്കുന്ന സ്ത്രീ വിഭാഗത്തെ ഇവർക്ക് കണ്ടേകൂടാ. അതുകൊണ്ടാണ് ഞാനൊക്കെ പലപ്പോഴും ഇവരുടെ കട്ടിച്ചാൽ കട്ടിച്ച് പൊട്ടിക്കാവുന്ന കലിക്ക് പാത്രമായി മാറുന്നത്. നമ്മൾ എന്തോ കളത്തരം ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ ഈ ടൂണ് മറ്റു സംസാരിക്കുന്നത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനും മേലെ സംസാരിക്കാൻ തുടങ്ങി. ആ സമയത്ത് അയാൾ എന്നോട് എന്തൊക്കെയോ മോശമായിട്ട് സംസാരിക്കാൻ തുടങ്ങി. അയാൾ ഭയങ്കര ഒരു സദാചാര മൈൻഡ് സെറ്റ് ആയിട്ട് വന്നത്. അപ്പൊ ഞാൻ അവിടെ ചോദിച്ചു, ചേട്ടാ ഇത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യമല്ല, നമ്മൾ പോകുന്നോ വേണ്ടിയെന്ന്. ഇതൊരു പബ്ലിക് പ്ലേസോ ആണല്ലോ, അപ്പൊ നമ്മളോട് ഇരിക്കുന്നോണ്ട് ചേട്ടനും ഒരു ബുദ്ധിമുട്ടില്ലല്ലോ, നമ്മൾ മോശമായിട്ട് ഒന്നും ഇല്ല. പിന്നെ എന്ത് ബുദ്ധിമുട്ടാണെന്ന് ചോദിച്ചപ്പോൾ അയാൾ ഞങ്ങളോട് പറയാം അയാളുടെ അവകാശം ആരെ അങ്ങോട്ട് ചോദിക്കാന്നുള്ളത്. ഇവിടെ കുറെ റോങ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അപ്പൊ അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അപ്പൊ ഞാൻ ചേട്ടൻ എന്താ റോങ് ആയിട്ടുള്ള കാര്യം പറയാം, ഞങ്ങൾക്ക് അതിനകത്ത് വലിയ ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ പറയാം. അതായത് ഞങ്ങളുടെ പേഴ്സൺ കാര്യം, നമ്മുടെ വീട് എവിടെയാണ്, എങ്ങോട്ട് പോകുന്നതെന്ന് ചേട്ടൻ ചോദിക്കേണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ആ ആളുടെ പേരും സ്ഥലവും ഒക്കെ പറഞ്ഞു, ഞാൻ പറയുന്നുണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം. അപ്പൊ നമ്മുടെ ചേട്ടൻ ഇഷ്ടമായതുകൊണ്ട് ചേട്ടൻ പറയുന്നു, എന്നോട് എനിക്ക് ഇഷ്ടമല്ല അത് പറയാം, എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ല, ചേട്ടൻ ഭയങ്കര ബുദ്ധിമുട്ടിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അയാൾ ഓരോന്ന് പറയാം, ഞാൻ പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടാവുന്നുണ്ടോ ഇല്ല എന്നുള്ളത് എന്റെ പെർസ്പെക്ടീവ് ഞാൻ എടുക്കുന്ന കാര്യമല്ല. അതെ അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് എന്തൊക്കെയോ ഒരു കുറച്ച് ക്ലാഷ് ആയി. അങ്ങനെ ഞങ്ങൾ അവിടെ പോകുന്ന സമയത്ത് ഇയാൾ അവിടുത്തെ ഓട്ടോ സ്റ്റാൻഡും ഉണ്ടായിരുന്നു. അപ്പൊ ഓട്ടോക്കാരോടൊക്കെ എന്നെ പറ്റി മോശമായിട്ട് സംസാരിച്ചു. അപ്പോൾ ഞാൻ അത് വീണ്ടും ചോദിച്ചു, എന്തിനാണ് എന്നെ മോശമായിട്ട് പറയുന്നത്. അത്ര നേരം അയാൾ പറഞ്ഞത് ഞാൻ ഇല്ലാത്ത വീഡിയോ ക്ലിപ്സിലാട്ടോ. അത്ര അയാൾ പറഞ്ഞത് ഞങ്ങൾ ഒറ്റപ്പെട്ടിരിക്കുന്നത് കണ്ടപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. ഓട്ടോക്കാർ മുമ്പ് വെച്ചിട്ട് അയാൾ പറഞ്ഞത് ഞാനും എന്റെ ഒപ്പം ഇരുന്ന എന്റെ ഫ്രണ്ടും മോശമായിട്ട് എന്തോ ചെയ്തു, അത് കണ്ടിട്ട് അയാൾ ചോദിക്കാൻ വന്നതാണ്. അപ്പൊ ഞാൻ അവിടെ എന്താ മോശമായിട്ട് ചെയ്യുന്നത് ചോദിച്ചു. അതിന്റെ വീഡിയോ ക്ലിപ്പ് ഞാൻ ഇവിടെ ഇല്ല. ഇവിടെ ബസ് സ്റ്റാൻഡിൽ ചേട്ടനെ കണ്ടുകൊണ്ട്, എന്താ ചേട്ടന്റെ പേര്? ചേട്ടൻ എവിടെയാ സ്ഥലം? ഒരാളെ ബഹുമാനിക്കണമെങ്കിൽ അതിന്റെ ഏജ് നോക്കിയിട്ടാണ് ബഹുമാനിക്കാൻ. ചേട്ടൻ ഇപ്പൊ പറഞ്ഞത് എന്താ, ഒരാളുടെ
ഏജ് വെച്ച് വേണം അയാളെ ബഹുമാനിക്കാൻ. ഉറപ്പാണല്ലോ. അവരെയും കൊറേ പേരുണ്ട്, അവരോട് ചോദിക്കുന്നില്ല, മാറിയിരിക്കുന്ന എന്നോട് ചോദിക്കാം. ഒറ്റപ്പെട്ടു വന്നിരിക്കുമ്പോ അവള് ചെലവില്ലാത്ത കൊണ്ടാണ് ഇവിടെ വന്നിരുന്നത്. ഞങ്ങള് കാല് വേഞ്ഞിട്ട് വയ്യ, ഞങ്ങൾ അവിടുത്തെ പ്രോഗ്രാമിന് ഇനി ഡാൻസും കളിച്ചിട്ടാണ് ഇവിടെ വന്ന് നിക്കുന്നത്. ഞങ്ങൾക്ക് കാല് നല്ല പെയിൻ ഉണ്ട്, അപ്പൊ ഞങ്ങൾ ഇരിക്കുക ചെയ്യും. അത് അറിയാൻ പറ്റില്ലോ. അന്വേഷിക്കേണ്ട ആവശ്യം, എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വായുണ്ട് വന്ന് പറയാൻ, ഞങ്ങൾക്ക് ഹെൽപ്പ് വേണമെന്ന് പറയാൻ. ഇത് ഇവിടെ ഇരിക്കുന്നു, ചേട്ടൻ വന്ന് നോക്കിയോടൊന്ന് ചോദിക്കുന്നു, ഞങ്ങൾക്ക് പറയാൻ താല്പര്യം ഇല്ലാന്ന് അറിഞ്ഞപ്പോ നമ്മളോട് ഇങ്ങോട്ട് മുക്കി തരാം. ഞങ്ങൾക്ക് ചോദിക്കാനുള്ള അവകാശം ഉണ്ട്. ചേട്ടന് എന്റെ കാര്യം അറിയാൻ എന്ത് അവകാശമായിരുന്നു? എന്റെ കാര്യത്തിൽ ഇടപെടാൻ ചേട്ടന് എന്ത് അവകാശമാണ്? ഞാൻ ചേട്ടന്റെ കാര്യത്തിൽ ഇടപെട്ടില്ലല്ലോ. എന്റെ കാര്യം ഇവിടെ ഇരിക്കുന്ന എന്റെ അല്ല ചേട്ടൻ, ഏത് ലോ പ്രകാരമാണ് ഇവിടെ ഇരിക്കുന്ന എന്റെ കാര്യത്തിൽ അവകാശമാണ്? ഇവിടെ ഇരിക്കുന്ന പറഞ്ഞു, ഇപ്പൊ ഈ സംസാരിക്കുന്ന കാര്യമാണ്, ഇപ്പൊ ഈ എന്നോട് സംസാരിക്കുന്ന കാര്യമാണ്. എന്നെ എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. എന്റെ വീട്ടുകാരെ എന്നെ നോക്കി പോകണം. ചേട്ടൻ അതിന് ഇത്ര ആക്കണ്ട. ചേട്ടന്റെ നോക്കി വരുമ്പോൾ ഞാൻ ചേട്ടൻ ചേട്ടന്റെ വീട്ടുകാരെ പണി അത് പോയി നോക്കും. പിന്നെ എന്താ എന്നോട് വന്ന് ചോദിക്കുന്ന ഓരോന്നാണ്? അനാവശ്യമായിട്ട് ഒരു കാര്യം ഉണ്ടാക്കി തീർക്കുകയാണ്. അനാവശ്യക്കേട് കാണിക്കല്ലേ? എന്തുവാണ് കാണിച്ചത്? എന്തോ കാണിച്ചത് വൃത്തിക്ക് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നമ്മളോട് ഭയങ്കര ഈ സദാചാരമായിട്ട് നമ്മുടെ പേഴ്സണൽ സ്പേസിലേക്ക് കയറി വന്ന് ചൊറിഞ്ഞത് പോയാനായിട്ട് ഇയാൾ എന്നെ മോശമായിട്ട് ആൾക്കാരുടെ മുമ്പ് വെച്ചിട്ട് വിളിച്ചു. അതായത് ഓട്ടോ സ്റ്റാൻഡ് ഓട്ടോ ഡ്രൈവേഴ്സും. അതായത് ഇപ്പൊ കുറെ ആളുകൾ ഇറങ്ങിയിട്ടുണ്ട്, സദാചാര തൊഴിലാളികൾ. അവർക്ക് ആരെയും എന്തും പറയാം, പിന്നെ എന്തും ചെയ്യാം. കുറെ സദാചാര പോലീസുകാരുമുണ്ട്. മധുവിനെ പോലെയുള്ള ആളുകളെ അടിച്ചു കൊന്ന എല്ലാ തരത്തിലുള്ള അധികാരങ്ങളും ഇവരുടെ കയ്യിലുണ്ട്. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് എവിടെയെങ്കിലും നിൽക്കുന്നത് കണ്ടാൽ എന്താണ് ഏതാണ് ഉടനെ അടുത്തുകൂടലായി, ഫോട്ടോ എടുക്കലായി, വീഡിയോ എടുക്കലായി. എന്തൊരു എന്ത് ഇവരുടെയൊക്കെ ഒരു സതുദ്ദേശമേ പറയാതിരിക്കാൻ സാധിക്കില്ല. ഞാൻ നിങ്ങളോട് ഈ വിഷയം ഷെയർ ചെയ്യാനുള്ള കാരണം, ഇങ്ങനെയുള്ള ബോൾഡായിട്ടുള്ള പെൺകുട്ടികളെയാണ് നമ്മുടെ സമൂഹത്തിന് ആവശ്യമായിട്ടുള്ളത്. എനിക്ക് എന്തെങ്കിലും ഒരു സഹായം ആവശ്യം വന്നാൽ എനിക്ക് നാവുണ്ട്, അതിനുള്ള സാമർഥ്യവും എനിക്കുണ്ട്. ഞാൻ നിങ്ങളോട് വന്ന് പറയും എനിക്കൊരു ഹെൽപ്പ് വേണമെന്ന്. ഇപ്പോൾ ഞാനിവിടെ മാറിയിരിക്കുന്നു, അപ്പോൾ എന്നെ സദാചാര ഗുണ്ടയായ താങ്കൾ വന്ന് അനാവശ്യം പറയേണ്ടുന്ന കാര്യം എന്താണ്? ഇതുപോലെ പ്രതികരിക്കാൻ കുറച്ചധികം കുട്ടികൾ മുന്നോട്ട് വന്നാൽ ഒരുപക്ഷെ ഒരു പരിധിവരെ നമ്മുടെ സമൂഹത്തിലെ കപട സദാചാരക്കാർ തൊഴിലുറപ്പുകാരായി മാറും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. നന്ദി.